ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയ വീഡിയോ ഇറക്കുകയാണ്. ഇന്നലെ അതിശക്തമായ മഴയാണ് ഇവിടെ ലഭിച്ചത്. കുംഭത്തിലും മഴ ലഭിച്ചാൽ കുപ്പയിലും മാണിക്കുമെന്നാണ് പറയുന്നത്. വളരെ ചൂട് ഉള്ളൊരു സമയങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അന്തരീക്ഷത്തിൽ കാലത്തെ തണുപ്പും ഭയങ്കര ചൂടും വെയിലിൽ ഭയങ്കര ചൂടാണ്. ഇതിനെല്ലാം ശമിപ്പിച്ചുകൊണ്ട് ഇന്നലെ കണ്ണൂർ ജില്ലയുടെ ഈ കൊട്ടിയൂർ പ്രദേശത്ത് വ്യാപകമായ തോതിൽ മഴ ലഭിച്ചു. ഭയങ്കരമായി 2 മണിക്കൂറോളം നിന്ന് തന്നെ പെയ്തു. ഇന്നും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മഴയുടെ ഒരു വീഡിയോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. നമുക്ക് വീഡിയോ തുടങ്ങാം.